ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ കണ്ണൂരാരുടെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു സ്നാക്ക് ആണ് കൊണ്ടു വന്നിട്ടുള്ളത്. വേറെ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പൊ കണ്ണൂരിലെ ബേക്കറിയിലേക്ക് കിട്ടുന്ന നമ്മുടെ പൊട്ടിയപ്പം എന്ന് പറഞ്ഞ സ്നാക്ക് ആണ്. ഞങ്ങൾ പെട്ടിയപ്പം എന്നാണ് പറയാ. അപ്പൊ ആ സ്നാക്കിന്റെ റെസിപ്പിയാണ് ഞാൻ ഇന്ന് കാണിക്കുന്നത്. സിമ്പിൾ ആയിട്ട് നമുക്ക് വീട്ടിലുള്ള കുറച്ച് ചേരുവ മാത്രം മതി ഉണ്ടാക്കാനായിട്ട്. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അതിന് മുമ്പായിട്ട് ദിയാൻസ് കണ്ണൂർ കിച്ചൺ സബ്സ്ക്രൈബ് ചെയ്യുക. ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എന്നിട്ട് തൊട്ടടുത്തുള്ള ബെല്ലൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക, എന്നിട്ട് അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. എന്നാൽ മാത്രമേ ഇതുപോലത്തെ നല്ല റെസിപ്പീസ് വരുന്ന നിമിഷം തന്നെ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പൊ ആദ്യം തന്നെ നമുക്ക് വേണ്ടത് ഒരു ബൗളിനകത്ത് ഞാൻ ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. കറക്റ്റ് കപ്പ് അളവൊന്നും വേണ്ട, നിങ്ങളുടെ കയ്യിലുള്ള ഏതെങ്കിലും ഒരു ബൗളിൽ എടുത്താൽ മതി. അതിനകത്തോട്ട് ഞാൻ 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർക്കുന്നുണ്ട്. ഏത് മുളക് പൊടിയാലും കുഴപ്പമില്ല, എരിവ് നിങ്ങളുടെ കയ്യിലാണ്. എരിവ് നല്ലോണം വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. അതേപോലെ തന്നെ 2 ടീസ്പൂൺ എള്ള് ചേർക്കുന്നുണ്ട്. ഞാൻ നല്ല കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കാശ്മീരി ചേർത്തിട്ടുള്ളത്. കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക, എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ശരിക്കും ഈ റെസിപ്പി എന്ന് പറഞ്ഞാൽ കുറച്ച് എരിവുണ്ടാവും, അപ്പം കുട്ടികൾക്കൊക്കെ കൊടുക്കാനാണെങ്കിൽ എരിവ് കുറച്ചൊന്ന് കുറച്ചിട്ടെടുത്താൽ മതി. അപ്പൊ നന്നായിട്ട് നമുക്കിനി ഇത് കുഴച്ചെടുക്കും. നമ്മൾ പൂരിക്കൊക്കെ കുഴക്കില്ലേ, അതേപോലെ കുഴച്ചെടുത്താൽ മതി. ചപ്പാത്തി പോലെ ഒരുപാട് സോഫ്റ്റ് ആവുന്ന അത്രയും വെള്ളം ചേർക്കണ്ട, കുറച്ച് ടൈറ്റ് ആയിട്ട് കുഴച്ചെടുക്കണം. കാരണം ഒരുപാട് വെള്ളം ചേർത്തിട്ട് നമ്മൾ ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഇതിൽ എണ്ണ കുടിക്കാൻ ചാൻസ് ഉണ്ട്. കാരണം ഈ സ്നാക്കിൽ അങ്ങനെ അധികം എണ്ണയൊന്നും ഉണ്ടാവില്ല. അപ്പൊ ഇത് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുക. അപ്പൊ അതേ ഞാൻ നന്നായിട്ട് കുഴച്ചെടുത്തിട്ട് നല്ല ടൈറ്റ് ആയിട്ട് തന്നെയാണ് കുഴച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ഇത് കുറച്ച് പൊടി ഇട്ടിട്ടൊന്ന് പരത്തിയെടുക്കുക. ചില ആൾക്കാർ എള്ളിന് പകരം കരിഞ്ജീരകം ചേർക്കുന്ന കണ്ടിട്ടുണ്ട്, പക്ഷേ ഞങ്ങളുടെ അവിടെ ഒന്നും കരിഞ്ജീരകം ചേർത്തിട്ടല്ല കിട്ടുന്നത്, എള്ള് ചേർത്തിട്ടാണ്. അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ അത് ചേർത്തിട്ട് ഉണ്ടാക്കാം. അപ്പൊ ഞാനിത് ഒരുമിച്ച് തന്നെ ആ ബോള് മൊത്തം ഒരുമിച്ച് ഞാൻ പരത്തിയെടുക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ചെയ്യരുത്, കൗണ്ടർ ടോപ്പ് ഉണ്ടെങ്കിൽ മാത്രം അങ്ങനെ ചെയ്താൽ മതി. എനിക്ക് അബദ്ധം പറ്റിയതാണ്, കാരണം ഈ ഒരു പലകമ്മല് അത് മുഴുവനായിട്ട് പരത്തിയെടുക്കാൻ പറ്റില്ല. എനിക്ക് അപ്പം അത് ഓർമ്മ ഉണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ അത് മൊത്തം എടുത്ത് ഒരുമിച്ച് പരത്തി. അപ്പൊ നിങ്ങളുടെ അടുത്ത് ഇതുപോലത്തെ പലകയാണെങ്കിൽ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മാവ് 4 പോർഷനാക്കിയിട്ട് അതിലൊരു പോർഷൻ ആദ്യം എടുത്ത് പരത്തിയാൽ മതി. കൗണ്ടർ ടോപ്പ് ആണെങ്കിൽ വീട്ടിലൊക്കെ നമ്മൾ അങ്ങനെ ഒറ്റയടിക്കാണ് പരത്തിയെടുക്കുന്നത്, പിന്നെ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഇതേ ഞാൻ ഇതൊന്ന് ആ വലുപ്പത്തിനൊന്ന് പരത്തിയെടുത്തു. ഇനി ഞാനിതൊന്ന് കട്ട് ചെയ്യാണ്, അതിനുശേഷം ഒന്ന് പരത്തിയെടുക്കണം. കാരണം നമുക്ക് ചപ്പാത്തി പോലെയല്ല, നല്ലോണം തിന്നായിട്ടാണ് വേണ്ടത്. നല്ലോണം തിന്നായിട്ടുണ്ടെങ്കിൽ മാത്രമേ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുള്ളൂ. ഇത് നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു സ്നാക്കാണ്. കണ്ണുക്കാർക്കൊക്കെ അറിയായിരിക്കും പെട്ടിയപ്പം എന്ന് പറഞ്ഞാൽ, അപ്പൊ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. അപ്പൊ നന്നായിട്ട് ഇത് പരത്തിയെടുക്കുക, നല്ല തിന്നാവണ വരെ പരത്തിയെടുക്കുക. അപ്പൊ അതേ ഞാൻ പരത്തി എടുത്തിട്ടുണ്ട്. നല്ല ഇതേപോലെയാണ് വേണ്ടത്, നല്ല തിന്നായിട്ടാണ് വേണ്ടത്. ഇനി നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് ശരിക്കും കടയിൽ കിട്ടുന്ന സമയത്ത് അതിനൊരു പ്രത്യേക ഒരു ഷേപ്പ് ഉണ്ട്, ആ ഷേപ്പിൽ തന്നെയാണ് ഞാനിപ്പോൾ കട്ട് ചെയ്ത് കാണിക്കുന്നത്. നിങ്ങൾ ആ ഷേപ്പിൽ ചെയ്യണമെന്നില്ല, കാരണം ആ ഒരു ഭംഗി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ ചെയ്തെന്നേ ഉള്ളൂ. അപ്പൊ അതേ അതിന് ഇതുപോലെ കോണായിട്ട് മുറിച്ചാൽ മതി. നമ്മൾ എള്ള് ചേർത്തത് കൊണ്ട് തന്നെ പരത്തുമ്പോൾ ശ്രദ്ധിക്കണം, കാരണം എള്ളുള്ളത് കൊണ്ട് പെട്ടെന്ന് കീറിപ്പോവാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അതെ ഇതാണ് ഷേപ്പ്, നമ്മൾ കടയിൽ കിട്ടുന്ന ഷേപ്പ്. അപ്പൊ ഞാൻ ഈ ഷേപ്പിൽ തന്നെയാണ് ചെയ്തെടുക്കുന്നത്. അപ്പൊ ഇനി നമുക്ക് ഈ ബാച്ച് മൊത്തമായിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം, എന്നിട്ട് വേണം അടുത്ത ബാച്ച് പരത്താനായിട്ട്. അപ്പൊ ആദ്യം തന്നെ ഞാൻ കുറച്ച് കറിവേപ്പില ഒന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. അപ്പൊ നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും നമ്മുടെ ഈ പെട്ടിയപ്പത്തിന്. ഒരുപാട് കരിയാത്ത രീതിയിൽ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. കടയിലൊക്കെ കിട്ടുമ്പോൾ മാത്രമേ കറിവേപ്പിലയൊക്കെ ഇങ്ങനെ ചേർത്ത് ഫ്രൈ ചെയ്യുള്ളൂ, നമ്മൾ വീട്ടിൽ ചെയ്യുന്ന സമയത്ത് എപ്പോഴും ഒന്നും ഇങ്ങനെ ചെയ്യില്ല, കാരണം കറിവേപ്പില എപ്പോഴും കിട്ടണമെന്നില്ലല്ലോ. അപ്പൊ ഞാൻ ജസ്റ്റ് ഒരു ഭംഗിക്ക് വേണ്ടി അങ്ങനെ ചെയ്തെന്നേ ഉള്ളൂ. അപ്പൊ ഇനി നമുക്ക് ഇതിനകത്തോട്ട് നമ്മൾ ഫ്രൈ ചെയ്യാൻ വേണ്ടി ഇട്ട് കൊടുക്കാം. ഒരുപാട് ചൂടുള്ളപ്പോൾ ഇടരുത്, കാരണം അത് പെട്ടെന്ന് അങ്ങ് കളറ് വെക്കും, കളർ അങ്ങ് ചേഞ്ച് ആവും, നന്നായിട്ടൊന്ന് ഫ്രൈ ആവുകയില്ല. കുറച്ചൊന്ന് ക്രിസ്പി ആയി കിട്ടണമെങ്കിൽ നമ്മൾ മീഡിയം ഫ്ലെയിമിൽ തന്നെ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കണം. ഒരുപാട് സമയമൊന്നും വേണ്ട ഇത് റെഡിയാവാനായിട്ട്. എല്ലാ സൈഡും ഒന്ന് മറച്ചിട്ട് കൊടുക്കുക. അപ്പൊ അതെ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്, നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. ഒന്ന് ചെറുതായിട്ട് ചൂടാറുമ്പോൾ കുറച്ചും കൂടി ക്രിസ്പി ആവും, നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. വെറുതെ പറയല്ല, കാരണം കഴിച്ചവർക്ക് അറിയുണ്ടാവും. ഇത് നമ്മൾ ഉണ്ടാക്കി വെക്കണതേ കാണുള്ളൂ, തീരണമെന്ന് നമ്മൾ അറിയേ ഇല്ല. അത്ര ടേസ്റ്റാണ് കഴിക്കാനായിട്ട്.
അപ്പൊ അതെ ഇതേപോലെ തന്നെ എല്ലാം റെഡിയാക്കി എടുത്താൽ മതി. വളരെ സിമ്പിൾ ആണ്. നമ്മൾ ചായ ഒക്കെ വെച്ച് ഒന്ന് അതാവുമ്പോഴേക്കും ഏകദേശം നമുക്കൊന്ന് പെട്ടെന്ന് പരത്തി എടുക്കാൻ പറ്റും. പരത്തി ശീലമുള്ളവരാണെങ്കിൽ ഒത്തിരി സമയമൊന്നും വേണ്ട. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്യാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തെ നല്ല കിടിലനായിട്ടുള്ള റെസിപ്പീസുമായിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. താങ്ക് യു ഫോർ വാച്ചിങ്.